നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തുവാണെന്ന് വെച്ചാൽ താമര, ലോട്ടസ്. ഇപ്പോൾ വീടുകളിലെല്ലാം ഉണ്ട്, ചെറിയ പോട്ടിൽ വളർത്തുന്ന താമരയുടെ കൂടെ ഫൗണ്ടൈൻ എങ്ങനെ നിർമ്മിക്കുന്നു, ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നിർമ്മിക്കുന്നു, അതിനെപ്പറ്റി ഒരു വിവരണമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോഴും നമുക്ക് ഫൗണ്ടൈനെ പറ്റി പറയാം. ഓക്കെ, ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോഴും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഫൗണ്ടൈനെ പറ്റി ഇതാണ് നമ്മുടെ വാട്ടർഫാളിൻ്റെ. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ വാട്ടർഫാൾ വിത്ത് ഹിൽ വാട്ടർഫാൾ വിത്ത് സ്റ്റാച്യു, പിന്നെ എയർനോസിൽ, അങ്ങനെ പല സിസ്റ്റങ്ങളും ഉണ്ട് ഇതിൻ്റെ. പിന്നെ കറണ്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മോട്ടോർ വെച്ച് ഇതിങ്ങനെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു സൗരോർജത്തിൻ്റെ ഒരു പാനൽ വെച്ചാലും മതി. പിന്നെ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമുക്കിതിൻ്റെ അടുത്തിരുന്നാലും ഒരു തണുപ്പും ഒരു നല്ലൊരു ഫീലുണ്ട്. പിന്നെ ചെറിയ ചെറിയ ചെടികളും ഒക്കെ വെച്ച് ഇത് നല്ല ഇതാക്കി എടുക്കാൻ പറ്റും. ഇത് ഞങ്ങൾ തനിയെ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ ഇവിടെ ഉള്ളവർ, ഞങ്ങൾ രണ്ട് അച്ഛനും അമ്മയും വല്യമ്മച്ചിയും കൊച്ചുമോളും എല്ലാവരും കൂടെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളിങ്ങനെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിന് ഭംഗി കൂടി വരും. ഇതിനകത്തിലെല്ലാം ഫിഷ് ഇട്ടിട്ടുണ്ട്, പല കളറിലുള്ള കെട്ടി അല്ലാതെ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ താമര മുട്ടുകളും പൂളും നിൽക്കുമ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ. ഇതിലെല്ലാം വെള്ളം കിടക്കുന്നതിൽ കൊതുക് കൂത്തുകാടികൾ വരും. അതിന് നമ്മളെല്ലാം വെട്ടിയൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോഴും കൊതുക് കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നിങ്ങളും ഇതൊക്കെ തന്നെ ചെയ്യണം, ഇത് നോക്കണം, മനസ്സിനൊരു ഇത് കിട്ടുമല്ലോ. അതൊരു പൂക്കളും വെള്ളവും എല്ലാം നമ്മുടെ പ്രകൃതിക്ക് ഒരു നല്ലതല്ലേ. പ്രകൃതി മലിനീകരണവും കുറച്ച് കുറയില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഞങ്ങൾ വെറും ഒരു പ്ലാസ്റ്റിക് കൂടെ വാരി വെച്ചേക്കുന്നത്, അല്ലാതെ നമ്മൾ നല്ല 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 പ്രതിമകളും ഒക്കെ വെച്ച് ഇത് നല്ല സൂപ്പറാക്കാം. പിന്നെ ചെടികളെല്ലാം ഇത് ഓർക്കിഡേ കാര്യങ്ങളെല്ലാം വെച്ച് നല്ല ഇതാക്കണം. എനിക്ക് ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം. പിന്നെ ഇപ്പോൾ ഇതിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്. പിന്നെ ഇത് നടുന്നത് എങ്ങനെയാണ്, ഈ താമര നടുന്നത് എങ്ങനെയാണ്, പോട്ടുകളിൽ എന്ത് വളം ചേർക്കുക എന്നൊക്കെ ഉള്ളത് അടുത്ത പ്രാവശ്യം പറയാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യവും കൂടിപ്പോകും. നിങ്ങൾക്ക് ബോറടിക്കും, എനിക്ക് ബോറടിക്കത്തില്ല കേട്ടോ. പിന്നെ ഇതിന് പല പല സിസ്റ്റങ്ങളുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്നോ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നോ ഒക്കെ ഉണ്ട്. ചെടികൾ സഹിതം താമര സഹിതം ഞങ്ങൾ കൊണ്ടുതരുന്നതായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുള്ളവർ പിന്നെ കമൻറ്റ് ബോക്സിൽ വരിക. അപ്പോഴും ആവശ്യമുള്ളവർക്ക് ചോദിച്ചാൽ നമ്പർ തരികയും ഒക്കെ ചെയ്യാം. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അക്കരെ കാണുന്നില്ല ഒരു കുന്ന്, അതിൻ്റെ മണ്ടയിലൊരു ശിവക്ഷേത്രമുണ്ട്. അവിടുന്ന് പറയെടുക്കാൻ ഭഗവാൻ ഇങ്ങോട്ട് എഴുന്നള്ളിക്കുന്നു. പറയെടുപ്പുകാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ നമ്മുടെ ഒരു വെല്ലുമച്ച് മരിച്ചതുകൊണ്ട് പറയിടാൻ പറ്റത്തില്ല. പിന്നെ അവരിങ്ങോട്ട് വരുന്നു, നമുക്ക് കാണാം. നമ്മൾ പിന്നെ ഒരു ദക്ഷിണ കൊടുക്കുന്നതേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
പിന്നെ എന്താ പറയുന്നേ, ആ ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് ഞെക്കാൻ മടിക്കല്ലേ, ഒന്ന് ടച്ച് ചെയ്തേക്കണം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം.